ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാനൊരു സന്തോഷകരമായ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണാം, എൻ്റെ മാക്സ് എന്ന് പറഞ്ഞ തത്തയ്ക്ക് ഞാൻ ഒരു പുതിയ ഒരു തത്തയല്ല, ലവ് ബേർഡിന് പുതിയൊരു ലവ് ബേർഡും കൂടെ വാങ്ങിച്ചു. ഒരു കൂടും അതിനെ കുറച്ച് ആക്സസറീസും വാങ്ങിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇതാണ് നിങ്ങളിപ്പോൾ കാണുന്നതാണ് കൂട്. ഇതിനെനിക്ക് 600 രൂപയാണ് ഇതിന് സ്പെൻഡ് ചെയ്യേണ്ടി വന്നത്. കൂട് അല്ലാതെ ആക്സസറീസിന് വേറെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ഈ ലവ് ബേർഡിന് എനിക്കിപ്പോൾ അതിന് 100 രൂപയാണ് ആയത്. വളരെ കുറവാണത്. മറ്റതിന് 100, അങ്ങനെ ടോട്ടൽ 200 ആണ് ആയത്. എന്നിട്ട് ഈ പോട്ടിന് എനിക്ക് 50 റുപ്പീസായി. പോട്ട് ഞാൻ 3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ഒരെണ്ണം വച്ചാൽ മതി, ഇല്ലെങ്കിൽ ബ്രീഡ് ചെയ്യുമ്പോൾ എല്ലാ കൂടിലും കൂടെ കയറിയിരുന്ന് ബ്രീഡ് ആവില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാനിപ്പോൾ കൂട്ടിൻ്റെ അകത്ത് ക്യാമറ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ്. ഞാനിപ്പോൾ ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഞാൻ ക്യാമറ അടുത്തോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാം പതുക്കെ. ഒന്നും പറയുന്നില്ല. കുറച്ച് ഇത്രയും അടുത്തായിപ്പോൾ ഇനിയും പോയാൽ എന്തായാലും അത് ഓടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കൂടുതൽ അടുത്തോട്ട് കൊണ്ടുപോകുന്നില്ല. ഇപ്പോൾ തന്നെ നീങ്ങുന്നുണ്ട്. ഇതും കൂടെ വന്നതിന് ശേഷം മാക്സിന് കുറച്ച് ബഹളം, സൗണ്ടൊക്കെ ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആക്സസറീസൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ബ്രീഡിങ്ങിൻ്റെ ടാങ്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ ഇതിൽ അടുത്ത് വരുന്നതെന്ന് വെച്ചാൽ ഇത് ഫീഡിങ്ങിന് വേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഫീഡിങ്ങിന് വേണ്ടി ഞാനിപ്പോൾ ഒരു വെള്ളം വയ്ക്കേണ്ട ഒരു സാധനമാണിത്. പക്ഷേ ഞാൻ ഇത് ഫുഡാണ് വെച്ചിരിക്കുന്നത്. അതാണ് കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ളതും ഈസി ആയിട്ടുള്ളതും അതാണ്. അപ്പോൾ വെള്ളം പാടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഫുഡ് വെച്ചാൽ കുറച്ച് കൂടുതൽ എമൗണ്ട് വയ്ക്കേണ്ടി വരും. അതിന് ഇല്ലെങ്കിൽ കറക്റ്റ് കിട്ടില്ല. ചുമ്മാ വേസ്റ്റ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാണ് ഞാൻ വയ്ക്കാത്തത്. കൂട് നല്ലൊരു കൂടാണ്, നല്ല കമ്പി ഉള്ള കൂടാണ്. മുകളിൽ ഇത് ഹാങ് ചെയ്തിടേണ്ട ഒരു ഹുക്ക് പോലെ ഇത് വെച്ചിട്ടുണ്ട്. അടിയിൽ ട്രേ ഒന്നും ഇല്ലാത്തത് തന്നെ ഞാനിപ്പോൾ ഷീറ്റ് വിരിച്ചാണ്, ന്യൂസ് പേപ്പർ വിരിച്ചാണ് എൻ്റെ പുറത്താണ് ഇടുന്നത്. ലോക്ക് അങ്ങനെ ഒരു പൂട്ടില്ല, അല്ലാതെ തന്നെ അതിലൊരു ഹോളിൻ്റെ അകത്തോട്ട് ഈ ഒരു കമ്പി പിടിച്ചിടുമ്പോഴാണ്. പിന്നെ ഇതിൽ 2 കമ്പ് അകത്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടി. ഹാങ്ങിങ്ങിന് ഇങ്ങനെ ആടി കളിക്കുന്ന കുറേ ടോയ്സ് ഉണ്ട്. അത് ഞാൻ വച്ചിട്ടില്ല. ഞാൻ ഇനി വാങ്ങിക്കും. അപ്പോൾ വച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി ഞാൻ വാങ്ങിച്ച് ചിലപ്പോൾ വയ്ക്കാൻ ചാൻസ് ഉണ്ട്. ഇതാണിപ്പോൾ അത്രയ്ക്ക് അനങ്ങുന്നൊന്നുമില്ല, അടുത്തടുത്ത് ഇരിക്കുകയാണ്. യെല്ലോ കളറാണ്, പക്ഷെ ക്യാമറയിലൂടെ നോക്കുമ്പോൾ ഒരു ഗ്രീൻ പോലത്തെ ഒരു ഇതാണ് വരുന്നത്. യെല്ലോ കളറാണ്. അത് ക്യാമറയുടെ എഫക്റ്റ് ആയിരിക്കും അത്. അപ്പോൾ താങ്ക് യു ഗൈസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെയധികം നന്ദി ഈ വീഡിയോ കൊണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ബേർഡ്സിനെ എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഇത് മാക്സിൻ്റെ കയ്യിൽ ഇപ്പോൾ വരുന്നില്ല. ഞാൻ പണ്ടൊക്കെ വരുമായിരുന്നു, ഇപ്പോൾ വരുന്നില്ല. ഇപ്പോൾ കൊത്തുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ ബേർഡിന് പുതിയൊരു റെയർ നെയിം വേണം. മാക്സ് എന്നുള്ള പേര് നിങ്ങൾ പറഞ്ഞിട്ടാണ്, അതേപോലെ ഒരു നല്ല പേര് വേണം. അപ്പോൾ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം, എന്ത് പേരാണ് നല്ലത്. റെയർ ആയിട്ടുള്ള ഒരു നെയിമേ ഞാൻ ചൂസ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ നെയിം കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം നന്ദി ഈ വീഡിയോ ഉണ്ടായിരുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ദിസ് ഇസ് മൈ ചാനൽ അശ്വിൻ ഹസൻ സൈനിങ് ഔട്ട്.